ഇന്ത്യയെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ഹബ്ബുകളുടെ രണ്ടാമത്തെ രാജ്യമായി കണക്കാക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇന്നത്തെ ബഡ്ജറ്റിൽ വന്നിരിക്കുന്നത്. സ്റ്റാർട്ടപ്പുകൾ അവർ നടത്തുന്ന അവർക്ക് എന്താണ് ഈ ബഡ്ജറ്റിനെ കുറിച്ച് പറയാനുള്ളത് എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾ കൂടുതലായിട്ട് മുമ്പോട്ട് വരുന്നവരാണ്, സർക്കാർ അതിനെ കൂടുതൽ പിന്തുണയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ ഗ്രാമങ്ങൾ 100,000 കൂടുതൽ കൊണ്ടുവരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ഈ ബഡ്ജറ്റിൽ നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്തായിരുന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു നല്ല പോയിന്റ് ആയിട്ട് തോന്നിയത്, എന്തൊക്കെയാണ്? സ്റ്റാർട്ടപ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആക്ച്വലി വളരെ സ്വാഗതാർഹമായ ഒരു ബഡ്ജറ്റാണ് വന്നിരിക്കുന്നത്. അതിൽ മെയിൻ പോയിന്റ് നമ്മൾ കണ്ടിരിക്കുന്നത് 2% ഇൻട്രസ്റ്റ് റേറ്റ് വേവർ ഫോർ MSMEs, എന്ന് വെച്ചാൽ മീഡിയം സ്കെയിൽ കമ്പനീസിന് അപ് ടു 1 CR ലോണിന് 2% ഇൻട്രസ്റ്റ് റേറ്റ് വേവർ ഉണ്ട്. അത് വളരെ പോസിറ്റീവ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്തായാലും, എസ്പെഷ്യലി നമ്മളെ പോലുള്ള കമ്പനീസിന്. പിന്നെ അഡീഷണലി പറയുകയാണെങ്കിൽ ഇപ്പോൾ 5 lakh ലിമിറ്റ് ഇൻഡിവിജ്വലിൻ്റെ ഇത് ലിമിറ്റ് നമ്മുടെ എംപ്ലോയീസിനും എല്ലാവർക്കും വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും അത്. കാരണം അല്ലെങ്കിൽ TDS അങ്ങനെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് അടയ്ക്കണമല്ലോ. അപ്പോൾ അത് എംപ്ലോയീസിന് അതൊരു പോസിറ്റീവ് ഇതായിരിക്കും. സ്റ്റാർട്ടപ്പുകൾ നടത്തുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഇന്നത്തെ ബഡ്ജറ്റിനെ ഒരു വിലയിരുത്തുന്നത്? ഇന്നത്തെ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർട്ടപ്പിന് നല്ലൊരു ബൂസ്റ്റിംഗ് ആണ് നടന്നത്. എല്ലാ സംരംഭകർക്കാണെങ്കിലും ഗവൺമെൻറ് ഇതിലിപ്പോൾ പറഞ്ഞ പോലെ ഒത്തിരി ഇൻട്രസ്റ്റ് പെർസെൻറ്റേജിൻ്റെ വേവിങ് ഓഫും അതുപോലെ തന്നെ ഇൻകം ടാക്സിൻ്റെ വേവിങ് ഓഫും എല്ലാം ഒരു സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒത്തിരി അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫണ്ടുകൾ പല രീതിയിലുള്ള ഫണ്ടുകൾ രൂപീകരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഹാർഡ്വെയർസിനുള്ളതും സോഫ്റ്റ്വെയർസിനുള്ളതും റിസർച്ചിനുള്ളതും ഫണ്ടുകൾ സെപ്പറേറ്റ് ആയിട്ടൊരു അലോക്കേഷൻ കൊണ്ടുവരികയാണെങ്കിൽ സംരംഭകർക്ക് അത് കൂടുതൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാനും അതിനെക്കുറിച്ച് പഠനം നടത്തി അതിലൂടെ കൂടുതൽ മറ്റേ സ്റ്റാർട്ടപ്പ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഫണ്ടും കിട്ടുമായിരുന്നു. ഒരു ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഇതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരുമ്പോൾ അത് എത്രത്തോളം അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ലെവൽ എങ്ങനെയായിരിക്കും? ഇംപ്ലിമെൻറ്റേഷനിൽ ബേസിക്കലി നമുക്കിപ്പോൾ ഇങ്ങനെ ബഡ്ജറ്റുകളിൽ നമുക്ക് ഇൻസെൻറ്റിവൈസ് ചെയ്യുമ്പോൾ, സ്റ്റാർട്ടപ്പുകൾ ഇൻസെൻറ്റൈസ് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ മോഡലുകൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റും, സോഷ്യൽ ഇമ്പാക്റ്റിനുള്ള മോഡൽ. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫണ്ടിൻ്റെ ഒരു കോൺസ്റ്റൻസ് പലപ്പോഴും വരാറുണ്ട്, നമ്മൾ ഒരു സോഷ്യൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്നും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ നമ്മുടെ ഇംപ്ലിമെൻറ്റേഷനിൽ നമ്മുടെ പോപ്പുലേഷൻ ആക്ച്വലി എക്കണോമിക്കലി വേരിയസ് ക്ലാസ് ഉള്ള ആൾക്കാരോട് നമ്മൾ ഇൻവോൾവ്മെൻറ്റ് ചെയ്യുകയാണ്. ഒരു സ്റ്റാർട്ടപ്പുമായിട്ട് ഡയറക്റ്റ്ലി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വെച്ചാൽ പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ചെയ്യും, ലൈക്ക് മിഡിൽ ക്ലാസ്, അപ്പർ മിഡിൽ ക്ലാസ് പല രീതിയിലുള്ള നീഡ്സ് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈസിലി സ്റ്റാർട്ടപ്പ് ത്രൂ ഇംപ്ലിമെൻറ്റേഷൻ കുറച്ചുകൂടി എളുപ്പമാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ തോന്നുന്നു? സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം കഴിഞ്ഞ ഒരു 5 വർഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇഷ്ടംപോലെ കമ്പനീസ് വരുന്നുണ്ടെങ്കിലും പല കമ്പനീസും കുറേ ഒരു ഗ്രോത്ത് സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും അവർ മെയിൻലി ബാംഗ്ലൂർ അല്ലെങ്കിൽ വേറെ ഡെവലപ്ഡ് സ്ഥലത്തോട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഗവൺമെൻറ് ഇപ്പോൾ സീരിയസ്ലി അഡ്രസ്സ് ചെയ്ത് ഇതുപോലെ നമ്മുടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആണെങ്കിലും പല പ്രോജക്ട്സുകൾക്കും ഇഷ്ടംപോലെ ഫണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് മാത്രമല്ല, ഗ്രോത്ത് സ്റ്റേജിൽ ഇനിയും സപ്പോർട്ട് ചെയ്യാം, അതിൻ്റെ ഒരു ഗ്രോത്ത് വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടപ്പുകൾ കൂടുതലായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടെന്നാണ് നിങ്ങളുടെ സഹപ്രവർത്തകനൊക്കെ പറയുന്നത്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്, ഈ ഒരു ബഡ്ജറ്റ് കൂടുതലായിട്ട് ഇവരെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ പ്രശ്നങ്ങളും വെല്ലുവിളികളും എല്ലാം അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? തീർച്ചയായും അതിൽ കാര്യമായി തന്നെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വെഹിക്കിൾസിനെ ഫോക്കസ് ചെയ്തിട്ട് ഒരുപാട് അലോട്ട്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇതൊരു വെരി ബിഗ് ഓപ്പർച്യൂണിറ്റീസ് ആണ് സ്റ്റാർട്ടപ്സിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇലക്ട്രിക് വെഹിക്കിൾസിൽ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ കോർപ്പറേറ്റ്സ് പോലും ഇപ്പോൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സ്റ്റാർട്ടപ്പ് കമ്പനീസിന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ടെക്നോളജി കൊണ്ടുവരാനും ഇതിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു ബജറ്റിൽ പല ഓപ്പർച്യൂണിറ്റീസും ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കേന്ദ്ര ബജറ്റിൻ്റെ കൂടുതൽ പ്രഖ്യാപനങ്ങളെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായമാണ് സ്റ്റാർട്ടപ്പുകളിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരിൽ നിന്നും ഉണ്ടാകുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ GKP വിജേഷിനൊപ്പം അമ്പിളി, ഏഷ്യാനെറ്റ് ന്യൂസ്.